ശോ, കറണ്ട് പോയ അപ്പം എത്തും ആ കള്ളിപ്പൂച്ച. ആ പാത്രങ്ങളൊക്കെ തട്ടിമറിച്ചിട്ട് കാണും ഇപ്പൊ. നാശം. നിങ്ങൾ എന്തേ വെളിച്ചം തെളിയിക്കാൻ പറയാത്തത്? വന്ന് വന്ന് ഇരുട്ടും വെളിച്ചവും പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായോ നിങ്ങൾക്ക്? ഭാഗ്യം. ഈ കട്ടിലുമായി ഞാൻ ചേർന്നുറങ്ങാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 10 വർഷമായി. എൻ്റെ നിശ്ചലാവസ്ഥയാണ് ഈ കട്ടിലിൻ്റെ ആരോഗ്യം. ഇവിടെ കിടക്കുമ്പോൾ ജനലഴികളിലൂടെ കാണുന്ന ഇത്തിരി വെട്ടവും ഓടുമേഞ്ഞ മേൽക്കൂരയുമാണ് എൻ്റെ ലോകം. ജനലഴികളിലൂടെ പക്ഷികൾ പാറുന്നതും ഇല കൊഴിയുന്നതും മരം പെയ്യുന്നതും നോക്കി എത്ര നാളായി ഈ കിടപ്പ്. എന്തോരു മഴയാ, ഇന്ന് തോർന്നിട്ടേയില്ല. ഈ ലോകത്തെ എക്കാലവും പെയ്യാനുള്ള മഴ മുഴുവൻ ഒരു ദിവസം കൊണ്ട് പെയ്തു തീർക്കുകയാണോ? മഴ എങ്ങനെ സഹിക്കാം? ഈ ഇടിയും മിന്നലുമാണ് സഹിക്കാൻ വയ്യാത്തത്. ഇപ്പൊ നീ എത്ര സഹിക്കണേ ഭാഗ്യം. ചില മഴകളിൽ ക്രൂരമായ ഇടിനാദത്തിനും വെള്ളി വെളിച്ചത്തിനും പിന്നാലെ നീ എന്നെ ഇറുകി പിടിച്ച് ചേർന്ന് കിടന്ന നാളുകൾ എത്രയാ. പരസ്പരം ചൂട് പകർന്ന രാവുകൾ, അതൊക്കെ ഇന്ന് അങ്ങേറെ വിദൂരത്ത്. ഇന്നിപ്പോ അതിജീവനത്തിന്റെ പാതയിൽ നീ പലതും പഠിച്ചു. ഞാനില്ലാത്ത നാളുകളിൽ ഒറ്റയ്ക്ക് ഈ ലോകത്ത് നിലനിൽക്കാൻ നീ പഠനം തുടങ്ങിയിട്ട് ഇന്നേക്ക് 10 വർഷമായില്ലേ? ഒന്നും മിണ്ടാതെ കിടക്ക്. 10 വർഷം. ഇതിപ്പോ എത്രാമത്തെ തവണയെ ആവർത്തിക്കുന്നത്? നിങ്ങളൊന്ന് കിടന്നു എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എന്ത് നഷ്ടമാ ഉണ്ടായിട്ടുള്ളത്? എനിക്ക് നിങ്ങളോടും നിങ്ങൾക്ക് എന്നോടുമുള്ള സ്നേഹമല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. അതൊക്കെ ശരിയാ പെണ്ണെ. എന്നാലും എന്തെന്നാലും ഒന്നുമില്ല. ഈ പുഴയോരത്തെ വീടും പറമ്പും ആറ്റുനോറ്റുണ്ടായ നമ്മുടെ മക്കളും, അതിലെല്ലാം ഉപരി എനിക്ക് നിങ്ങളാണ്. നിങ്ങൾ മാത്രമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഭാഗ്യം. നീ ഒന്ന് എൻ്റെ അരികിലേക്ക് ചേർന്നിരിക്കുന്നു. ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ. ചേടാ, നല്ല ശേലായി. ഈ വെളിച്ചമില്ലാത്തപ്പോഴാണ് സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ ഒരു സമയേ. ഉറക്കം വരാത്ത എത്രയോ രാവുകൾ സൗന്ദര്യവും തേടി നാം അലഞ്ഞിട്ടുണ്ട്. ഇന്നും കിട്ടിയിട്ടില്ല സൗന്ദര്യത്തിന്റെ പൂർണ്ണമായ അർത്ഥം. എന്നും തേടിക്കൊണ്ടേയിരിക്കുന്നു. തുടങ്ങി. ഈ ഭ്രാന്ത് ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ കഞ്ഞി എടുക്കാം, കുടിച്ച് കിടക്കാം. നല്ല മഴയാണ്, നിർത്താതെ പെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നേരായി. ഈശ്വര, എന്താ ഉദ്ദേശിക്കണേ ആവോ? ഞാൻ കഞ്ഞി വിളമ്പുകയാണേ. ഒരു പപ്പടം കൂടി ചുട്ടുള്ളൂ ഭാഗ്യം. ഒരു പപ്പടം പൊടി എന്ന ശബ്ദത്തിനെങ്കിലും എൻ്റെ ഈ നിശബ്ദതയെ ഒന്ന് ഭഞ്ജിക്കാൻ കഴിയട്ടെ. എന്താ മഴ! ഭൂമിയെ മുഴുവൻ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള ഇടി. പുഴയിൽ വെള്ളം തല്ലി അലച്ചൊഴുകുന്നു. ദാ കഞ്ഞി. ആ തലയിണയിൽ ചാരിക്കിടക്കൂ. വായ തുറക്കൂ. ദാ ഈ മെഴുകുതിരി ഇപ്പോൾ തീരും. ദാ പപ്പടം. ദാ ഇത്തിരി കൂടി. കഴിക്കേ. ഇന്നെന്താ ഭാഗ്യം, നീ ഉണ്ടാക്കിയ കഞ്ഞിക്ക് വല്ലാത്തൊരു രുചി. ഈ ജീവായുസ് മുഴുവൻ സമ്പാദിച്ച രുചിക്കൂട്ടുകളെല്ലാം ഒരുമിച്ച് ചേർത്തിട്ടുണ്ടോ ഇതിൽ? ഓയൻവീട് ഒരു കവിതയുണ്ട്, ഉപ്പ്. മുത്തശ്ശി കൊച്ചുമകന് കഞ്ഞിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ട്, ഈ ഉപ്പ് കഞ്ഞിയിൽ ലയിച്ചു ചേരുന്നത് പോലെയാണ് നമ്മളുടെ സ്നേഹബന്ധമെന്നും രണ്ടും വേർതിരിച്ചറിയാൻ കഴിയുകയില്ലെന്നും. ഉപ്പിന്റെ രുചി എത്ര കാലം നിന്റെ ഉള്ളിൽ നിലനിൽക്കുന്നു അത്രയും കാലം നീ എന്നെ ഓർക്കുമെന്നും പറയുന്നു. എനിക്കാരാണാവോ ആദ്യമായി ഉപ്പിന്റെ രുചി പകർന്നു തന്നത്? അമ്മയാവും,
മതി ഭാഗ്യം, മതി. ഇനി കഴിക്കാൻ പറ്റില്ല. വയറ് വല്ലാതെ നിറഞ്ഞു. ഇത്തിരി വെള്ളം ഇങ്ങെടുത്തു. വായൊന്ന് കഴുകട്ടെ. ആ ഗുളികകളെല്ലാം ഇങ്ങെടുത്തു. കഴിക്കണ്ട, നിങ്ങൾ ഇങ്ങനെ കിടന്നു. എത്ര ഗുളിക കഴിക്കാനുള്ളതാ? നിവർന്ന് കിടക്കാനുള്ള ആരോഗ്യമെങ്കിലും വേണ്ടേ? ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാട്ടോ. മഴ ശമിക്കുന്നില്ലല്ലോ. പുഴയിലെ വെള്ളം പൊങ്ങിയോ? വെള്ളം പൊങ്ങുമ്പോൾ മാത്രമാണ് പുഴ ഇത്ര ശാന്തമാവുന്നത്. ആരെ അറിയിക്കാതെ അതങ്ങനെ ഉയർന്നു വരും. വെറും കള്ളിയാണവൾ. ഇത്ര നാളുകൾക്കപ്പുറം എത്ര വെള്ളപ്പൊക്കങ്ങൾ കണ്ടതാണ് ഞാൻ. ഇതെന്റെ പുഴ. എത്രയെത്ര കാലങ്ങളായി ഇതിന്റെ അടിത്തട്ടിൽ മുങ്ങാങ്കുഴിയിട്ട് കളിച്ചിട്ടുണ്ട്. പരൽമീനുകളെ പരതിയിട്ടുണ്ട്. എന്റെ ജീവിതത്തിലെ പ്രിയപ്പെട്ടവൻ. പുഴയരികിലെ വീട് എന്റെ ഹരമായിരുന്നു. കിടക്കാം. ഈ മെഴുകുതിരി ഇപ്പൊ തീരും. ഇന്നിന് കരണ്ട് വരുമെന്ന് തോന്നുന്നേയില്ല. തറയിൽ പായ വിരിച്ച് കിടക്കണ്ട ഭാഗ്യം. നല്ല തണുപ്പാവും. ആ ബെഞ്ചിൽ വിരിപ്പ് വിരിച്ച് കിടക്കൂ. ഇക്കാലം അത്രയും ജീവിച്ചിട്ട് ഒരു കട്ടിലല്ലാതെ മറ്റൊന്നും സമ്പാദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. തുടങ്ങി. അതൊന്നും പറയണ്ട. മിണ്ടാതെ ഉറങ്ങ്. ഞാൻ നിലത്ത് തന്നെ കിടന്നോളാം. പിന്നെ ഉറങ്ങിയോ? ഇല്ല. അല്ല, നമുക്ക് സുമയുടെ അരികിൽ ഒന്ന് പോകണ്ടേ? പോകുന്ന പോക്കിൽ ശോഭയുടെ അടുത്തും കയറാം, അല്ലേ? ഇങ്ങോട്ട് വരാൻ സമയമില്ലാത്ത എല്ലാവരെയും അങ്ങോട്ട് ചെന്നൊന്ന് കാണണം. നമുക്കൊരാൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ. എന്തേ ഒന്നും മിണ്ടാത്ത? ഉറങ്ങിയോ? ലോകത്തിന്റെ അങ്ങേ തലക്കിലേക്ക് യാത്ര ചെയ്യുന്നതിലും ദുരിതമല്ലേ ഭാഗ്യം എനിക്ക് അവിടേക്കുള്ള യാത്ര? വേണ്ട ഭാഗ്യം, എന്റെ യാത്ര അവർക്കൊരു ബുദ്ധിമുട്ടാവും. നീ പോയി വിവരങ്ങൾ തിരക്കുക. 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. ഞാനിവിടെ കഴിഞ്ഞോളാം. നല്ല കാര്യായി. ഒരു നിമിഷം ഞാനൊന്നും മാറിയാൽ കൂവി വിളിക്കുന്ന ആളാ പോയി വരാൻ. എനിക്കെന്റെ ഹൃദയത്തെ വിട്ട് എവിടെയും പോകണ്ട. ഭാഗ്യം, ആ കയ്യൊന്ന് നീട്ടി. ഞാനൊന്ന്. ഒരു മഴയത്ത് ഓറഞ്ച് നിറത്തിലുള്ള പട്ടുപാവാടയും മെറൂൺ നിറത്തിലുള്ള ബ്ലൗസുമിട്ട് നെറ്റിയിൽ കളഭക്കുറിയും സിന്ദൂരക്കുറിയും ചാർത്തി ഏറ്റവും സുന്ദരിയായി സ്കൂളിന്റെ വരാന്തയിൽ വന്ന് കയറിയ ആ മൂക്കുത്തി അണിഞ്ഞ പെൺകുട്ടിയെ ഞാൻ ഓർക്കുന്നു. അവളുടെ മുടിയിഴകളിൽ ചിതറിത്തെറിച്ച മഴത്തുള്ളികൾ മിന്നിത്തിളങ്ങിയിരുന്നു. ആ തിളക്കത്തിൽ അവളെ നേർ സുന്ദരിയായി മാറി. അന്ന് എന്തോ ഒരു വിശേഷ ദിവസമായിരുന്നു. ഞാൻ ആദ്യമായി മുണ്ടെടുത്ത ദിവസം. അതൊക്കെ അതുപോലെ തന്നെ ഇന്നും ഹൃദയത്തിലുണ്ട്. ആഹാ, മഴയൊന്ന് ശമിച്ചല്ലോ. എപ്പോ തുടങ്ങിയ മഴയായിരുന്നു. മെഴുകുതിരി അണഞ്ഞല്ലോ. സാരമില്ല, ഇനി ഉറങ്ങാം. നിറഞ്ഞ ഇരുട്ട്. അല്ലെങ്കിൽ ഇരുട്ടിനെയും നമ്മൾ സ്നേഹിച്ചിരുന്നതല്ലേ? എന്താ ഒരു നനവ്? വെള്ളമാണല്ലോ. അയ്യോ, മുറിക്കുള്ളിൽ നിറയെ വെള്ളം. അയ്യോ, ഇതെന്താ സംഭവിക്കുന്നേ? അയ്യോ. ഭാഗ്യം, ഭാഗ്യം, എന്തു പറ്റി? എന്ത് പറ്റി ഭാഗ്യം? ദേ, പുഴയിൽ വെള്ളം പൊങ്ങി. അത് വീടിനുള്ളിലേക്ക് ഇരച്ചു കയറുന്നു. ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ നശിച്ച വീട്ടിൽ നിന്ന് നമുക്ക് പോവാന്ന്. അന്നൊന്നും സമ്മതിച്ചില്ല. ഇനി ഞാൻ എന്ത് ചെയ്യൂ എന്റെ ഈശ്വര? ഭാഗ്യം, നീ എവിടെയാ? വെളിച്ചമില്ലല്ലോ. തീപ്പെട്ടി എടുക്ക്. ആ മെഴുകുതിരി തീർന്നോ? ഭാഗ്യം, അവിടെ മുഴുവൻ വെള്ളം നിറഞ്ഞോ? ഞാൻ ഇവിടെ ഉണ്ട്. തീപ്പെട്ടിയൊക്കെ നനഞ്ഞു. മെഴുകുതിരിയും കാണാനില്ല. എന്താണ് സംഭവിക്കുന്നത്? ഞാൻ എന്റെ ഹൃദയത്തെ എങ്ങനെ രക്ഷിക്കും? ഭാഗ്യം, ഒന്നുമില്ലെങ്കിലും നീ എന്റെ അരികത്തില്ലേ?
ഇത് നമ്മുടെ അവസാന രാവാകാം. എനിക്കിവിടെ നിന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല. നീ പൊയ്ക്കൊള്ളൂ, രക്ഷപ്പെടും, എന്നെ നോക്കണ്ട. അല്ലെങ്കിലും ഇനിയുള്ള എൻ്റെ ജീവിതം നിനക്കൊരു ബാധ്യതയല്ലേ? ഇതിങ്ങനെ ഇവിടെ അവസാനിക്കട്ടെ. എന്താ ഈ പറയണേ? ബാധ്യതയോ? അരുത്, അരുതാത്തതൊന്നും പറയരുത്. എന്റെ ഹൃദയത്തിന്റെ അകത്താണ് നിങ്ങൾ. നിങ്ങളില്ലാതെ എനിക്കൊരു നിമിഷം ജീവിക്കാൻ കഴിയില്ല. വിഡ്ഢിത്തം പറയാതെ പോകൂ ഭാഗ്യം, നീ പോയി രക്ഷപ്പെടൂ. ഇല്ല, ഇനി എനിക്ക് പോകാൻ കഴിയില്ല. ചുറ്റും വെള്ളമാണ്. പ്രിയനെ, എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയില്ലല്ലോ. ഈശ്വര, ആരുമില്ലേ ഒന്ന് രക്ഷിക്കാൻ? അല്ലേലും നീയില്ലാതെ ഞാൻ എങ്ങോട്ടുമില്ല. ജീവിക്കുന്നെങ്കിൽ ഒരുമിച്ച്, മരിക്കുന്നെങ്കിലും ഞാൻ എന്റെ ജീവനോട് ചേർന്ന് നിൽക്കട്ടെ. ഒരു തരത്തിൽ ഇതുമൊരു രക്ഷപ്പെടലാണ് ഭാഗ്യം. ആരോരും തിരിഞ്ഞു നോക്കാത്ത രണ്ട് ആത്മാക്കളല്ലേ നമ്മൾ. നമ്മുടെ മക്കൾക്ക് നമ്മളെ വേണ്ട. ഇനി നമ്മൾ ജീവിച്ചിരുന്നാൽ നരകിക്കേണ്ടി വരും. എന്തിനാണ് ഇങ്ങനെ ഈ ഭൂമിയിൽ കഴിയുന്നത്? ആർക്കും വേണ്ടാതെ, ആരാലും ശ്രദ്ധിക്കാതെ. അതെ, നമുക്കൊരുമിച്ച് പോകാം ആകാശങ്ങൾക്കപ്പുറമുള്ള ലോകത്തേക്ക്. നീ ചേർന്ന് നിൽക്കൂ. മരണത്തിന്റെ മുഴക്കം അത് കാതുകളിൽ വന്നടയ്ക്കുന്നത് നീ കേൾക്കുന്നില്ലേ? അവസാനം വരെ നീ എൻ്റെ കയ്യിൽ മുറുകെ പിടിക്കണം. വെള്ളം ഉയർന്നു വരുന്നു. ഇപ്പൊ നാം ആഴങ്ങളിൽ നിന്ന് ആഴങ്ങളിലേക്ക് ചേർന്ന് നിൽക്കൂ. ചേർന്ന് ചേർന്ന്. അവിടെ നമ്മെ സ്വീകരിക്കാൻ നിറയെ മാലാഖമാരുണ്ടാവും. വേദനകളില്ലാത്ത, ദുഃഖങ്ങളും ദുരിതങ്ങളുമില്ലാത്ത ലോകം. ഭാഗ്യം, ഞാൻ മുങ്ങിത്തുടങ്ങി. എനിക്കിവിടെ നിന്ന് അനങ്ങാൻ കഴിയുന്നില്ല. ഭാഗ്യം, നീയും എന്റെ പിന്നാലെ വരില്ലേ? എന്റെ കയ്യിൽ മുറുകെ പിടിക്കൂ. ഭാഗ്യം, ഭാഗ്യം. എന്റെ പ്രിയനെ, ഞാനും വരുന്നു. എന്നെ കൂടി കൊണ്ടുപോകൂ. ഞാനും